ഇത് അലിഎക്സ്പ്രസ് എനിക്ക് റിവ്യൂ ചെയ്യാൻ വേണ്ടി അയച്ചു തന്ന, ഫ്രീ ആയിട്ട് അയച്ചു തന്ന KSGER എന്ന ബ്രാൻഡിലെ സോൾഡറിങ് സ്റ്റേഷനാണ്. T12 സോൾഡറിങ് സ്റ്റേഷൻ എന്നാണ് ഞാൻ പറയുന്നത്. ഇത് മെറ്റൽ ബോഡിയാണ്. ഇതിൻ്റെ സ്വിച്ച്, ഇത് ഇവിടെ ഫ്യൂസ് ഉണ്ട്. ഇതാണ് പവർ കണക്ട് ചെയ്യുന്ന, പവർ കോഡ് കണക്ട് ചെയ്യുന്ന സ്ഥലമാണ്. ഇവിടെയാണ് നമ്മൾ സോൾഡറിങ്ങിൻ്റെ കേബിൾ കണക്ട് ചെയ്യുന്നത്. ഇവിടെ ഒരു ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. നമുക്ക് ഇതാണ് ഇതിൻ്റെ ഡിസ്പ്ലേ. ഇതാണ് ഡയൽ. ഇത് നമുക്കിതിൻ്റെ കുറേ അധികം സെറ്റിങ്ങുകളുണ്ട്. അത് നമുക്ക് ഈ ഡയൽ ഉപയോഗിച്ച് നമുക്ക് മാറ്റാൻ പറ്റും. 4 ബുഷുണ്ട്, റബ്ബർ ബുഷുണ്ട്. അതുകൊണ്ട് പെട്ടെന്ന് ഇത് നല്ല ഗ്രിപ്പ് കിട്ടും സ്ലൈഡ് ചെയ്യാതെ. ഇതാണ് ടിപ്പ് കണക്ട് ചെയ്യുന്ന പാർട്ടാണ്. ഇത് നല്ല ഗ്രിപ്പുള്ള ഒരു മേക്കിംഗ്. ഈ കേബിള് സിലിക്കൺ കൊണ്ടുള്ളതാണ്. ഇത് മെൽറ്റ് ആകത്തില്ല. ആക്സിഡൻ്റലി ഇത് സോൾഡറിങ് ചെയ്യാൻ ടച്ച് ചെയ്താൽ, ടിപ്പ് ഇതിൽ ടച്ച് ചെയ്താലൊന്നും ഇത് മെൽറ്റ് ആകത്തില്ല. അങ്ങനത്തെ ഇത്തരത്തിലുള്ള ഒരു കേബിളാണിത്. നല്ല ഫ്ലെക്സിബിളാണ്. നല്ല ഡ്യൂറബിളായിട്ടുള്ള ഫ്ലെക്സിബിളായിട്ടുള്ള ഒരു കേബിളാണിത്. 5 പിന്നാണുള്ളത്. നമുക്കത് ഇത് കണക്ട് ചെയ്യുന്നത്, ഇവിടെ ഒരു വെട്ടുണ്ട്. ഒരു രീതി മാത്രമേ ഇത് ഉള്ളിലോട്ട് പോവുള്ളൂ. ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്താൽ മതി. അപ്പോൾ അത് പോയി ഇത് ടൈറ്റ് ചെയ്യാം. ഇതിൻ്റെ അവരെനിക്ക് കേബിൾ അയച്ചു തന്നില്ലായിരുന്നു, പവർ കോഡ് അയച്ചു തന്നില്ല. ഇത് എൻ്റെ കമ്പ്യൂട്ടറിൻ്റെ പവർ കോഡാണിത്. ഇത് കമ്പാറ്റബിളാണ്. ഇത് കണക്ട് ചെയ്യാം. ഇതിലൊരു മോഷൻ സെൻസറുണ്ട്. നമ്മൾ ഒരു നിശ്ചിത സമയത്തിൽ കൂടുതൽ ഉപയോഗിക്കാതിരുന്നാൽ ഇത് സ്റ്റാൻഡ് ബൈയിലേക്ക് പോകും. ആ സമയം നമുക്ക് ഈ ഡയൽ ഉപയോഗിച്ച് നമുക്ക് ഇതിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഈ ടിപ്പുകൾ എനിക്ക് 3 ടിപ്പുകളാണ് അവർ അയച്ചു തന്നത്. ഓരോന്നിനും വ്യത്യസ്തമായ പാരാമീറ്ററുകളാണ് ഉള്ളത്. ഇതിൻ്റെ കണക്ഷൻസാണ്. ഇതിൻ്റെ ടിപ്പിൽ തെർമൽ സെൻസറുണ്ട്. ഇതിൻ്റെ ടിപ്പിൽ ഇത് ഒരെണ്ണം കുറച്ചൊരു കത്തി പോലെയുള്ള ഉണ്ട്. ഇത് കുറച്ച് ബെൻഡായിട്ടുള്ളൊരു ടിപ്പാണ്. പ്രിസൈസായിട്ടുള്ള വളരെ ചെറിയ പിന്നുകളൊക്കെ നമുക്ക് സോൾവ് ചെയ്യാനുള്ള SMD കെയറോട് പോയിൻ്റായിട്ടുള്ള ടിപ്പാണ്. ഇത് നമുക്ക് SMD ബോർഡുകൾ ഒക്കെ നമുക്ക് സോൾവ് ചെയ്യാൻ ഉപയോഗിക്കാം. ഇതെങ്ങനെയാണ് കണക്ട് ചെയ്യാൻ നോക്കാം. ഇത് വളരെ സിമ്പിളാണ്. ഇത് ടിപ്പ് ഇതിൽ കണക്ട് ചെയ്യാൻ വളരെ സിമ്പിളാണ്. ഇത് ഒരു ഡിറ്റാച്ചബിൾ ഒരു പാർട്ടാണ്. ഇതിൽ ജസ്റ്റ് ഇൻസേർട്ട് ചെയ്താൽ മതി. ഇങ്ങനെ ഇൻസേർട്ട് ചെയ്യാം. മാക്സിമം അകത്തോട്ട് പോകണം. ഇപ്പോൾ അത് സെറ്റായിട്ടുണ്ട്. ഇങ്ങനെയാണിത് ടിപ്പ് ഇതിൽ കണക്ട് ചെയ്യുന്നത്. നമുക്ക് വേണമെങ്കിൽ ഇത് മറ്റൊരു വേറൊരു ടിപ്പ് വേണമെങ്കിൽ കണക്ട് ചെയ്യാം. ഈ രീതിയിലാണ് ഇത് കണക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് എൻ്റെ പവർ ഓൺ ചെയ്ത് നോക്കാം.
ഞാനതിൻ്റെ പവർ ഓൺ ചെയ്യുവാണ്. കോഡിലെ പവർ ഞാൻ ഓൺ ചെയ്തു. നമ്മളിത് ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യാം. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ ഇത് ഡിസ്പ്ലേ വന്നു. ഇതിൻ്റെ ഡിസ്പ്ലേയിൽ ഇപ്പോൾ എററാണ് കാണിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആ ടിപ്പ് റിമൂവ് ചെയ്തിരുന്നു, അതുകൊണ്ടാണ് അതിൻ്റെ എറർ കാണിക്കുന്നത്. നമുക്ക് ടിപ്പ് ഇൻസേർട്ട് ചെയ്യാം. ടിപ്പ് ഇൻസേർട്ട് ചെയ്യുമ്പോൾ ടിപ്പ് ഞാൻ ഇൻസേർട്ട് ചെയ്തു. അപ്പോൾ എറർ പോയി. ഇപ്പോൾ അതിൻ്റെ ഡിസ്പ്ലേ കാണിക്കുന്നുണ്ട്. ഇത് സെറ്റ് 460 ഡിഗ്രിയിലാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ ടിപ്പിലിപ്പോൾ ഇത് ഏതാണ്ടൊരു അപ്രോക്സിമേറ്റ്ലി ഒരു 12 സെക്കൻഡ്സാണ് ഇത് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടിപ്പിൽ ആ ടെമ്പറേച്ചർ വരാൻ എടുക്കുന്ന സമയം. ഇത് ടെമ്പറേച്ചർ ഇതിൻ്റെ ഓപ്പറേറ്റിംഗ് വോൾട്ടേജാണ് 25.5 എന്ന് പറയുന്നത്. അതിനുള്ളിലൊരു മൈക്രോ കൺട്രോളറുണ്ട്, അതിൻ്റെ ടെമ്പറേച്ചർ 31 ഡിഗ്രി. ഇതിൻ്റെ ടൈമാണിത്. ഇത് പവർ പെർസെൻറ്റേജാണ് ഈ കാണിക്കുന്നത്. നമുക്കിതിനെ ഇപ്പോൾ ഈ ടിപ്പിലെ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 460 ഡിഗ്രിയാണ്. 460 ഡിഗ്രി ഉണ്ട് ഇതിൻ്റെ ടിപ്പിലിപ്പോൾ. നമുക്ക് നോക്കാം. ഭയങ്കര ടെമ്പറേച്ചറാണ്. നമുക്ക് ഭയങ്കര ടെമ്പറേച്ചറാണിത്. പിന്നെ 460 ഡിഗ്രി ഉണ്ട്. നമുക്ക് ഹെവി സോൾഡറിങ് റിക്വയർമെൻറ്റിന് വേണ്ടി ഹെവി വയേഴ്സ് അങ്ങനെയുള്ള അതിന് ഉപയോഗിക്കാം ഈ ടെമ്പറേച്ചർ. നമുക്ക് ഇതിൻ്റെ ഡിസ്പ്ലേ പരിശോധിക്കാം. ഇപ്പോൾ ഇതിൻ്റെ 461 ഡിഗ്രിയിലാണ്. അപ്പോൾ ഇത് നമുക്ക് ഈ 460 ഡിഗ്രി എന്ന് പറയുന്നത് നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ഇതൊന്ന് ഡയലൊന്ന് പ്രസ് ചെയ്യുമ്പോൾ അത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ വന്നു. നമുക്കിത് ഇത് 480 അതിൻ്റെ മാക്സിമം 480 ഡിഗ്രി വരെയാണ് നമുക്കിത് ടിപ്പിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്. ഇത് കുറഞ്ഞ ടെമ്പറേച്ചർ എന്ന് പറയുന്നത് 150 ഡിഗ്രിയാണ്. 150 ഡിഗ്രി വരെ കുറഞ്ഞ ടെമ്പറേച്ചറാണ് ടിപ്പിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റുന്നത്, സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. ഇപ്പോൾ നമുക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ ഇപ്പോൾ 320 ഡിഗ്രി, ഇപ്പോൾ 320 ഡിഗ്രിയാണ്. ഇപ്പോൾ ഈ ടെമ്പറേച്ചറിന് സെറ്റ് ചെയ്യണമെങ്കിൽ 320 കൊണ്ടുവന്നിട്ട് ഒന്ന് പ്രസ് ചെയ്താൽ മതി. അപ്പോൾ സെറ്റ് 320 ഡിഗ്രിയിലേക്ക് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ ടിപ്പിലിപ്പോൾ 320 ഡിഗ്രിയിലേക്ക് ഇതിൻ്റെ ടിപ്പ് ടെമ്പറേച്ചർ താഴും. ഇനി ഇത് ലോങ് പ്രസ് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റപ്പ് മെനുവിലേക്ക് പോയി. ഇപ്പോൾ ഇതിൽ കുറേ അധികം സെറ്റിങ്സ് ഉണ്ട്. സ്റ്റാൻഡ് ബൈ, സ്ലീപ്പ്, ബൂസ്റ്റ്, ഇങ്ങനെ കുറേ അധികം ഉണ്ട്. നമുക്ക് സ്റ്റാൻഡ് ബൈ എന്താണെന്ന് നോക്കാം. സ്റ്റാൻഡ് ബൈ എന്ന് പറയുന്നത് നമ്മൾ ഉപയോഗിക്കാതിരിക്കുകയാണെങ്കിൽ ഒരു നിശ്ചിത സമയം കഴിയുമ്പം ഇത് സ്റ്റാൻഡ് ബൈ മോഡിലേക്ക് പോകും. അപ്പോൾ അതിൻ്റെ ആക്ടിവേഷൻ നമുക്ക് ഇതിൻ്റെ സെറ്റ് ചെയ്യാം. അപ്പോൾ ഇതൊരു ഷെയ്ക്കിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. മാനുവലുണ്ട്, ഓട്ടോ ഉണ്ട്, ഷെയ്ക്കുണ്ട്. അപ്പോൾ ഷെയ്ക്ക് നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ സോൾഡറിങ് അയണ് സ്റ്റാൻഡ് ബൈയിലിരിക്കുന്ന സോൾഡറിങ് അയണ് എടുത്തു കഴിയുമ്പോൾ അത് മൂവ് ചെയ്യുമ്പോഴാണ് തിരിച്ച് അതിന് പവർ ഫുൾ ടെമ്പറേച്ചറിലേക്ക് മാറുന്നത്. അതിൻ്റെ സ്റ്റാൻഡ് ബൈ ടൈം നമുക്ക് സെറ്റ് ചെയ്യാം. ഇപ്പോൾ 6 മിനിറ്റിലാണ് ഇരിക്കുന്നത്. അപ്പോൾ നമുക്കതിനെ ചേഞ്ച് ചെയ്യാനായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞിട്ട് ടേൺ ചെയ്യുമ്പോൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ 3 മിനിറ്റ്സ് ഞാൻ ഒന്ന് സെലക്ട് ചെയ്തിട്ട് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ ആ സെറ്റായി. 3 മിനിറ്റ്സ് സെറ്റായിട്ടുണ്ട്. ടെമ്പറേച്ചർ സ്റ്റാൻഡ് ബൈ ടെമ്പറേച്ചർ ഇവിടെ കാണിക്കുന്നുണ്ട് 150. അത് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഞാൻ ലോങ് പ്രസ് കൊടുക്കുമ്പോൾ അത് വീണ്ടും സെറ്റപ്പ് മെനുവിലേക്ക് വന്നു. ഇപ്പോൾ സ്ലീപ്പ് എന്ന് പറയുന്ന സെലക്ട് ചെയ്യുകയാണെങ്കിൽ
എത്ര ഡിലേ ടൈം സ്ലീപ്പ് അതിനുള്ള ഡിലേ ടൈമാണ് ഇവിടെ. ഇപ്പോൾ 60 മിനിറ്റിലായിരിക്കുന്നത്. നമുക്കതിനെ നമുക്ക് അനുസരണം നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. വീണ്ടും നമ്മൾ സെറ്റപ്പ് മെനുവിലേക്ക് വന്നു. ബൂസ്റ്റ് ചെറിയ സമയത്ത് ഒരു ഹൈ ടെമ്പറേച്ചർ വേണമെങ്കിലാണ് ബൂസ്റ്റ് എന്ന് പറയുന്ന അത് സെറ്റിങ് നമ്മൾ ഉപയോഗിക്കുന്നത്. കോൾഡ് ആൻഡ് ടിപ്പ് പല തരത്തിലുള്ള ടിപ്പുകളുണ്ട്. വളരെ ഡിഫറെൻറ്റ് പാരാമീറ്റർ ഉള്ള പിന്നെ ടിപ്പുകളുണ്ട്. നമുക്ക് ഓരോ ടിപ്പിൻ്റെയും നമുക്ക് അതിൻ്റെ മാറ്റാൻ നമുക്ക് പറ്റും. വ്യത്യസ്ത ഉപയോഗങ്ങൾക്ക് വേണ്ടിയുള്ള ടിപ്പുകൾ നമുക്ക് ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യാനായിട്ട് കഴിയും. ഞാൻ വീണ്ടും സെറ്റപ്പ് മെനുവിലേക്ക് വരികയാണ്. പാസ്വേഡ് കൊടുക്കാൻ പറ്റും. സ്ക്രീൻ സേവർ, അതായത് സ്ക്രീൻ സേവറാണ്. സ്ക്രീൻ സേവർ നമുക്ക് ഇവിടെ ഇത് ഫോണിലാണ്. നമുക്ക് വേണമെങ്കിൽ ഓഫ് ചെയ്യാം, ഓൺ ചെയ്യാം. അതിൻ്റെ ഡിലേ ടൈം നമുക്കിവിടെ സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ബസറാണ്. ബസർ നമുക്ക് എനേബിൾ ചെയ്യുകയോ ഡിസേബിൾ ചെയ്യുകയോ ചെയ്യാൻ പറ്റും. വോൾട്ടേജ്, ലോ വോൾട്ടേജ്. ലാംഗ്വേജ് ഇതിൽ ഇംഗ്ലീഷും ചൈനീസും മാത്രമാണുള്ളത്. ഇപ്പോൾ നമ്മൾ ഇംഗ്ലീഷിലാണ് ഉപയോഗിക്കുന്നത്. RTC എന്ന് പറയുന്നത് റിയൽ ടൈം ക്ലോക്കാണ്. അതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്സാണ് ഇവിടെയൊക്കെ വരുന്നത്. ഇത് സിസ്റ്റം ഇൻഫോ ആണ്. അതിൻ്റെ സിസ്റ്റം വേർഷനെ പറ്റിയുള്ള വിവരങ്ങളാണ് അവിടെ ഉള്ളത്. ഇതിൽ മെനുവിൽ നിന്ന് എക്സിറ്റ് ആകാൻ വേണ്ടി 19 വന്നാൽ മതി. 19 വന്നിട്ട് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതിന് എക്സിറ്റ് ആവും. ഇപ്പോൾ ഇതിൻ്റെ ടെമ്പറേച്ചർ 320 ഡിഗ്രിയാണ് ഇതിൻ്റെ ടിപ്പിലുള്ളത്. ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സോൾഡറിങ് സ്റ്റേഷനായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.